ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ക്രൈസി ട്രാവൽസ്. ഇറ്റ്സ് മീ ഹക്കീം. നമ്മളിന്ന് പോകാൻ പോകുന്നത് ഒരു വെറൈറ്റീസ് ഏരിയയിലോട്ടാണ്. എൻ്റെ വീട്ടിൻ്റെ അടുത്ത് നിന്ന് ഏകദേശം ഒരു 5 കിലോമീറ്റർ മാറിയിട്ടൊരു സ്ഥലമാണ്, ഒരു വെള്ളച്ചാട്ടമാണ്. അപ്പോൾ നമ്മളിന്ന് പോയിട്ട് അതൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. എന്നാലും നമ്മൾ നമ്മുടെ സ്വന്തം വണ്ടിയിൽ യാത്ര തിരിക്കുകയാണ് വിത്ത് എൻ്റെ ബ്രദർ ഹാരിസ് എന്നാണ് പേര്. അപ്പോൾ നമുക്ക് കൂടുതൽ കാഴ്ചകളിലോട്ട് പോവാം. നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് നമ്മുടെ മൈലാമ്പാടം എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് മൈലാമ്പാടത്ത് നിന്നും ഏകദേശം ഒരു 5 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ കുരുത്തിച്ചാൽ സ്ഥിതി ചെയ്യുന്നത്. അതായത് പാലക്കാട് കോഴിക്കോട് ഹൈവേയിൽ മണ്ണാർക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു 12 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ കുരുത്തിച്ചാലുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ മൈലാമ്പാടം ടൗണിൽ നിന്നാണ് ഡീവിയേറ്റ് ചെയ്തിട്ട് നമ്മൾ കുരുത്തിച്ചാലിലോട്ട് പോവുക. ചെറിയ വഴികളാണ്, ശരിക്കും ഒരു കാട്ടിലൂടെ പോകുന്ന പ്രതീതി തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്യാം. പിന്നെ തൊട്ട് സൈഡിലൂടെ തന്നെ കുരുത്തിച്ചാൽ എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ കൈവരികളായിട്ട് ഒഴുകുന്നുണ്ട്. നല്ല മഴയുള്ളതുകൊണ്ട് കുടയൊക്കെ എടുത്തിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ നമ്മളിവിടെ കുരുത്തിച്ചാൽ എത്തിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി നമ്മൾ ഈ റോഡിൽ അങ്ങ് മുകളിലോട്ട് പോവുകയാണെങ്കിൽ നമുക്കൊരു എക്സാക്റ്റ് പാർക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ട്. കുളിക്കണം എന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടായിരുന്നു തലയിലൊരു കെട്ടും തോർത്തൊക്കെ ആയിട്ട് വന്നത്. പക്ഷേ ഇവിടെ വെള്ളത്തിൻ്റെ അവസ്ഥ കാണുമ്പോൾ നമുക്ക് കുളിക്കാൻ തോന്നുന്നില്ല. കാണുമ്പോൾ ഇറങ്ങണം എന്നൊക്കെ വലിയ ആഗ്രഹമുണ്ട്. അത്രയ്ക്ക് നല്ല വെള്ളവും അതേപോലെ നല്ല തണുപ്പുണ്ട്, നല്ല ക്ലൈമറ്റാണ് ഇവിടെ ഉള്ളത്. പക്ഷേ ഈ ഒരു വെള്ളത്തിൻ്റെ ഫോഴ്സ് കാണുമ്പോൾ നമ്മുടെ ഉള്ളിൽ ചെറിയൊരു ഭയം വരും. അതുകൊണ്ടാണ് നമ്മളിത് ഇറങ്ങാതിരിക്കുന്നത്. കാണുന്നതാണ് കുരുത്തിച്ചാൽ. നമുക്ക് നോക്കി അറിയാൻ പറ്റും, അങ്ങ് സൈലന്റ് വാലിയുടെ മലനിരകളാണ് കാണുന്നത്. അതേപോലെ തന്നെ അവിടെ ഒരു ഡോൾഫിൻ്റെ ഒരു പെയിൻറ്റിങ് ഒരു പാറയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. വളരെ മനോഹരമായ ഒരു കാഴ്ചയാണത്. പിന്നെ ഇപ്പോൾ മഴ കുറച്ച് കൂടിയതുകൊണ്ട്, മഴയുടെ ശക്തി കുറച്ച് കൂടുതലായതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ ഒഴുക്കും വളരെ കൂടുതലാണ്. അതുകൊണ്ട് നമുക്കിപ്പോൾ അങ്ങോട്ടേക്കൊന്നും ഇറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. എന്നാൽ കൂടിയും ഈ കാഴ്ചകൾ വളരെ അതിമനോഹരമാണ്. നമ്മളിവിടെ വന്നാൽ തന്നെ അതിൻ്റെ ഒരു റിയൽ ഫീലിംഗ് നമുക്ക് കിട്ടുള്ളൂ. ഈ പുഴയ്ക്ക് പേര് വരാൻ, അതായത് കുന്തിപ്പുഴ എന്ന് പേര് വരാനുള്ള കാരണം നമ്മുടെ മഹാഭാരതത്തിലെ പഞ്ചപാണ്ഡവരും അവരുടെ അമ്മ കുന്തിദേവിയും പണ്ടെപ്പോഴോ ഈ മലവനാന്തരങ്ങളിൽ താമസിക്കുകയുണ്ടായിട്ടുണ്ട്, ഗുഹയിൽ എവിടെയോ താമസിക്കുകയുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തൽ എന്ന നിലയ്ക്കാണ് ഈ ഒരു പുഴയ്ക്ക് കുന്തിപ്പുഴ എന്ന് പേര് വന്നിരിക്കുന്നത്. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് ഇവിടെ കുന്തിരിക്കം പണ്ട് കാലങ്ങളിൽ ഇവിടെ ലഭ്യമായിരുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ കുന്തിരിക്കത്തിൽ നിന്നും കുന്തിപ്പുഴ എന്നൊരു പേര് ഇവിടെ വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഭംഗി എന്ന് പറയുന്നത് അസാധ്യമാണ്, ഒന്നും പറയാനില്ല. കാരണം നല്ല വെള്ളമാണ്, നല്ല പ്യുവർ വാട്ടറാണ്. അതേപോലെ തന്നെ ഇപ്പോൾ നല്ല ശക്തിയായിട്ട് ഒഴുകുന്നൊരു ടൈം കൂടിയാണ്. അപ്പോൾ അതിൻ്റെ മനോഹാരിത എന്ന് പറയുന്നത് വ്യത്യസ്തമാണ്. അത് നമുക്ക് എത്ര
വീഡിയോ എടുത്ത് ഇങ്ങനെ കാണിച്ചു തന്നാൽ അത് ഉൾക്കൊള്ളാൻ പറ്റില്ല. പക്ഷെ നമ്മൾ നേരിട്ട് അത് ഫീൽ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു റിയൽ ആയിട്ട് നമുക്കത് മനസ്സിലാവുന്നത്. പിന്നൊരു കാര്യം എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, ഇപ്പോൾ നല്ല മഴക്കാലമാണ്, മലയിലോട്ടൊക്കെ നല്ല മഴ പെയ്യുന്നൊരു കാലമാണ്. അപ്പോൾ നമ്മളിവിടെ ഒരുപാട് നമ്മുടെ സ്വദേശങ്ങളിൽ നിന്നും അതേപോലെ തന്നെ കുറച്ച് ദൂരെ മാറി ഈവൻ പെരിന്തൽമണ്ണ ഭാഗങ്ങളിൽ നിന്നും തൃശ്ശൂർ ഭാഗങ്ങൾ, കോഴിക്കോട് ഭാഗങ്ങളിൽ നിന്നൊക്കെ കുറേ കുട്ടികൾ അല്ലെങ്കിൽ സ്റ്റുഡൻസ് ഇവിടെ കുളിക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് വരാറുണ്ട്. പക്ഷേ മാക്സിമം മഴക്കാലങ്ങൾ നിങ്ങൾ കുറച്ച് മാറ്റി നിർത്തുവാണെങ്കിൽ നന്നായിരിക്കും. കാരണം വേറെ ഒന്നുമില്ല, ഇവിടെ മലയ്ക്ക് മഴയുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ മഴയൊന്നും കാണില്ല, ഈ ഏരിയകളിൽ മഴയൊന്നും കാണില്ല. മലമുകളിൽ നല്ല മഴയുണ്ടെങ്കിൽ ഏത് സമയവും ഈ വെള്ളത്തിൻ്റെ ലെവൽ മാറാവുന്നതാണ്. അപ്പോൾ മാക്സിമം മഴക്കാലങ്ങളിൽ കുളിക്കാൻ വരിക എന്നുള്ളത് അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അവിടെ സൈൻ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്, ചില മാസങ്ങളിൽ നമുക്ക് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ ഇവിടെ കുളിക്കുന്നത് നിയന്ത്രിതമാണ്. ചില ഏരിയകളിൽ കുളിക്കാം, മറ്റുള്ള മെയിൻ ഏരിയകളിൽ, മെയിനായിട്ട് ഒഴുകിപ്പോകുന്ന ഏരിയകളിൽ ഇവിടെ അലൗഡ് അല്ല. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതേപോലെ തന്നെ ഈ ഒരു പുഴയിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയാനുള്ളത് വേറെ ഒന്നുമല്ല, ഈ പുഴ നമ്മുടെ സൈലൻറ്റ് വാലി നാഷണൽ പാർക്കിലൂടെ ഒഴുകി വരുന്നു. 20ഓളം കിലോമീറ്റർ ഇതിൽ മനുഷ്യസ്പർശം ഏറ്റിട്ടില്ല. പിന്നെ ഒരു വേറെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഈ സൈലൻറ്റ് വാലി മല മുകളിൽ ഒരുപാട് ഔഷധ ഗുണമുള്ള സസ്യങ്ങളും ചെടികളും മരങ്ങളും ഒക്കെ ഉണ്ട്. അതേപോലെ തന്നെ മരങ്ങളുടെയും ചെടികളുടെയും ഇലകളെല്ലാം പഴുത്ത് കൊഴിഞ്ഞു വീഴുന്നതും ഇതിലോട്ടാണ്. അപ്പോൾ ഈ ഒഴുകി വരുന്നത് ഏറ്റവും പ്യുവർ വാട്ടർ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. എന്തായാലും ക്രേസി ട്രാവൽസിൻ്റെ പുതിയൊരു വീഡിയോയുമായി പുതിയൊരു എപ്പിസോഡിൽ നമുക്ക് കാണാം. ലെറ്റ്സ് ഹാവ് എ ഷോർട്ട് ബ്രേക്ക്.